പുൽപ്പള്ളി സഹകരണ ബാങ്കിലെ വായ്പാ തട്ടിപ്പിൽ കൂടുതൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പരാതി ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ചെല്ലുംതോറും ബാങ്കിലെ വായ്പാ തട്ടിപ്പിൽ കോൺഗ്രസ് നേതാക്കളുടെ പങ്ക് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും ബാങ്ക് മുൻ ഡയറക്ടറുമായ വി എം പൗലോസിനെതിരെയാണ് ആലൂർക്കുന്ന് സ്വദേശിനി ദീപ ഷാജി പുൽപ്പള്ളി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. പരാതിക്കാരിയുടെ ഭർത്താവിൻ്റെ പേരിൽ ഭദ്ര സഹോദരനും ബാങ്ക് ഭരണസമിതി അംഗവുമായ വി എം പൗലോസ് വൻ തുക വായ്പ എടുത്തിരുന്നു. ദീപയുടെ ഭർത്താവ് ഷാജിയുടെ പേരിൽ 45 ലക്ഷം രൂപയുടെ കടബാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്. ഷാജി 3 വർഷം മുമ്പ് മരിക്കുകയും ചെയ്തു. ഏറെ മാനസിക സമ്മർദ്ദത്തിലാണെന്നും വായ്പാ ഇടപാടെല്ലാം പൗലോസാണ് തീർക്കേണ്ടതെന്നും 1 രൂപ പോലും താൻ കൈപ്പറ്റിയിട്ടില്ലെന്നും മരിക്കുന്നതിന് മുമ്പ് ഷാജി പറഞ്ഞതായി ദീപ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ബാങ്ക് മുൻ പ്രസിഡന്റ് കെ പി സി സി ജനറൽ സെക്രട്ടറി ആയിരുന്ന കെ കെ അബ്രഹാമിനൊപ്പം വിജിലൻസ് എടുത്ത കേസിലും പൗലോസ് പ്രതിയാണ്. തറവാട് വീട് പണയപ്പെടുത്തിയാണ് പൗലോസ് വായ്പ എടുത്തിരിക്കുന്നത്. കൈപ്പറ്റാത്ത തുക അടയ്ക്കാൻ നിർവാഹമില്ലെന്ന് 2 മക്കളുടെ അമ്മയും വിധവയുമായ ദീപ പറയുന്നു. ഭർത്താവിൻ്റെ പേരിലെടുത്ത വായ്പ ആരുടെ അക്കൗണ്ടിലേക്കാണ് പോയതെന്ന് കണ്ടെത്തണമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. തട്ടിപ്പിനിരയായ കൂടുതൽ പേർ പരാതി നൽകാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. ഇവർ കളക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട്. 2015 മുതൽ 2018 വരെ 42 വായ്പകളിലായി 5.62 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായി വിജിലൻസ് കുറ്റപത്രത്തിലും വ്യക്തമാക്കിയിരുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ കോൺഗ്രസ്സുകാരുടെ പേര് വിവരങ്ങൾ പുറത്തുവരുമെന്ന കാര്യവും ഉറപ്പായി കഴിഞ്ഞു.